ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബാസ. ഈ ഒരു വീട്ടിൽ പറയാൻ പോകുന്നത് ബാസയുടെ സ്പോർട്ടിംഗ് ഏരിയയിലുള്ള സ്റ്റാഫ്സ് ആരൊക്കെയാണെന്നും അവരുടെ റോൾസ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജോൺ ലപ്പോട്ടയെ കുറിച്ച് പറയാം. ഇദ്ദേഹം ബാർസയുടെ പ്രസിഡൻ്റാണ്. അതുമാത്രമല്ല സ്പോർട്സ് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്, അതിൻ്റെ ഹെഡും കൂടിയാണ് ജോഹാൻ ലപ്പോർട്ട. അപ്പോൾ ഈ ഒരു സ്പോർട്സ് കമ്മീഷനിൽ വരുന്ന മെമ്പേഴ്സാണ് ഈ ഒരു ജോർഡി ക്രൂയിഫ്, മാത്യു അലമനി, റാഫ യുസ്റ്റെ, അതേപോലെ തന്നെ എൻഡ്രിക് മാസിപ് എന്നിവർ. അപ്പോൾ ഈ ഒരു സ്പോർട്സ് കമ്മീഷൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ഡിസിഷനിലേക്ക് എത്തുന്നതിന് പകരം ക്ലബിൻ്റെ സ്പോർട്ടിംഗ് പ്രോജക്റ്റിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, ആ ഒരു വ്യൂവിലായിരിക്കും ഡിസിഷനും കാര്യങ്ങളും എടുക്കുക. ഇനി പറയാനുള്ളത് ബാസയുടെ വൈസ് പ്രസിഡൻ്റായ റാഫ യുസ്റ്റെ കുറിച്ചാണ്. ഇദ്ദേഹത്തിന് ബാസയുടെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആകാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ നെഗോസിയേഷൻ പോലത്തെ ഹെവി വെയിറ്റ് ആയിട്ടുള്ള കാര്യത്തിൽ നിന്നും പിന്മാറണം എന്നുണ്ടെങ്കിൽ പിന്മാറിയേക്കാം. ഇനി അഥവാ ചില നെഗോസിയേഷനിൽ ഇൻവോൾവ് ആണെന്ന് തോന്നിയാൽ അതിൽ ഇൻവോൾവ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ബ്ലോക്കോ കാര്യങ്ങളില്ല. അതായത് ഇപ്പോൾ ജോഹാൻ ലപ്പോർട്ടക്ക് കിട്ടുന്ന അതേ ഫ്രീഡം ഇദ്ദേഹത്തിനുണ്ടെങ്കിലും ജോഹാൻ ലപ്പോർട്ടക്ക് ലഭിക്കുന്ന ആ ഒരു ഫുൾ പവറോ കാര്യങ്ങളോ ഈ ഒരു റാഫ യുസ്റ്റെക്കില്ല. പക്ഷേ അത്യാവശ്യം പവറും കാര്യങ്ങളും ഉണ്ട്, ഫുള്ളായിട്ടില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ ജോഹാൻ ലപ്പോർട്ടയുടെ ആ ഒരു ലെവലിലില്ല എന്ന് മാത്രം. ഇനി പറയാനുള്ളത് മാത്യു അലമനിയെ കുറിച്ചാണ്. ബാർസയുടെ ഡയറക്ടർ ഓഫ് ഫുട്ബോൾ റോളിൽ നിൽക്കുന്ന ഒരാളാണ് മാത്യു അലമനി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മെയിൻ പ്രൊഫൈൽ എന്ന് വെച്ചാൽ നെഗോസിയേഷനും കാര്യങ്ങളും നടത്തുക എന്നാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ ഇദ്ദേഹം ഒരു ടഫ് നെഗോഷിയേറ്ററാണ്. ഇപ്പോൾ ഡെംബലയുടെ കാര്യം തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഇപ്പോൾ ഡെംബലയുടെ ഏജൻ്റ് ഹെവി ആയിട്ടുള്ള വേജും അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള കമ്മീഷനും കാര്യങ്ങളാണ് ചോദിച്ചത്. പക്ഷേ ലാസ്റ്റ് മാത്യു അലമനിയുടെ ഡിസിഷനിൽ ഉറച്ചുവന്നു. ലാസ്റ്റ് ആ ഒരു ഏജൻ്റ് അലമനിയുടെ ഡിസിഷനിലേക്ക് തന്നെ ലാസ്റ്റ് എത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇദ്ദേഹം ഒരു ടഫ് നെഗോഷിയേറ്റർ തന്നെയാണ്. പിന്നെ നമ്മുടെ ബാർസയുടെ റീകൺസ്ട്രക്ഷന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരാളും കൂടിയാണ് ഈ ഒരു മാത്യു അലമനി. അതേപോലെ തന്നെ ക്ലബിൻ്റെ എക്കണോമിക് കാര്യത്തിലും അത്യാവശ്യം കൺട്രോളുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറും അതേപോലെ തന്നെ മാനേജ്മെൻറ് ഡയറക്ടറും. സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിലുള്ളത് നമ്മുടെ ജോർഡി ക്രൂയിഫാണ്. ഇദ്ദേഹം മുൻ ബാർസ താരം കൂടിയായിരുന്നു. പിന്നെ ബാർസ ലെജൻഡായ യോഹാൻ ക്രൂയിഫിൻ്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മെയിൻ റോൾ എന്ന് വെച്ചാൽ ക്ലബിലെ കോച്ചിങ് സ്റ്റാഫ്സായിട്ട് ടോക്കും കാര്യങ്ങളും നടത്തുക എന്നാണ്. അതായത് നമ്മുടെ സ്ക്വാഡിലുള്ള പ്ലെയേഴ്സ് എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ട്, അവർ എത്രത്തോളം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, അതുമാത്രമല്ല നമ്മുടെ സ്ക്വാഡിൽ എത്രത്തോളം ബെറ്റർ ആക്കാനുണ്ട്, എവിടെയാണ് ഡെപ്ത് കൂട്ടേണ്ടത്, അപ്പോൾ അതൊക്കെ അനാലിസിസ് നടത്താനാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ റോള്. അതുമാത്രമല്ല ചില താരങ്ങളുടെ ഏജൻ്റായിട്ട് ഡയറക്റ്റ് നെഗോസിയേഷനും കാര്യങ്ങളും നടത്താനുള്ള റൈറ്റ്സ് ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ ചിലപ്പോൾ മാത്യു അലമനിയുടെ കൂടെ തന്നെ ചില നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ഇൻഡോയിൽ തന്നെ പല താരങ്ങളുടെ നെഗോസിയേഷനും കാര്യങ്ങളിലും വേണ്ടിയിട്ട് മാത്യു അലമനി ഇൻവോൾവ് ആയിട്ടുണ്ട്. അദ്ദേഹം തന്നെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ഇൻഡോയിൽ പല ഡീലിങ്സിൻ്റെ ഭാഗമാണ് അദ്ദേഹത്തിന് സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ജോർഡി ക്രൂയിഫിൻ്റെ മെയിൻ റോൾ എന്ന് വെച്ചാൽ ഈ ഒരു പ്ലെയറിൻ്റെ അനാലിസിസും അതേപോലെ തന്നെ സ്കോറിൻ്റെ ഡെപ്ത് കൂട്ടൽ തന്നെയാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു നെഗോസിയേഷൻ കാര്യത്തിലും ഇൻവോൾവ് ചെയ്യാനുള്ള റൈറ്റ്സും അദ്ദേഹത്തിനുണ്ട്. ഇനിയുള്ളത് മാനേജ്മെൻറ്റ് ഡയറക്ടർ റോളാണ്. അതിൽ ഫ്രാങ്ക് കാർബോ എന്ന് പറയുന്ന ഒരാളാണ് ഉള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ റോളിൽ മാത്യു അലമനിക്കും അതേപോലെ തന്നെ ഒരു ജോർഡി ക്രൂയിഫിനും ഇൻവോൾവ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റ് ഡയറക്ടർ മെയിനായിട്ട് വേണ്ടത് ഈ ഒരു നെഗോസിയേഷൻ നടക്കുന്ന സമയത്താണ്. കാരണം നെഗോസിയേഷൻ നടക്കുന്ന സമയത്ത് പല വെർബൽ അഗ്രിമെൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെർബൽ അഗ്രിമെൻ്റ് എല്ലാം തന്നെ ഈ ഒരു ടോട്ടൽ അഗ്രിമെൻ്റ് എത്തുന്ന സമയത്ത് ഉൾപ്പെടുത്തണം. അതാണ് ഈ ഒരു മാനേജ്മെൻറ്റ് ഡയറക്ടറിൻ്റെ മെയിൻ റോള്. അത് കഴിഞ്ഞിട്ടുള്ള റോളാണ് സ്കൗട്ടിംഗ് ഡയറക്ടർ റോള്. അപ്പോൾ ഈ ഒരു സ്കൗട്ടിംഗ് ഡയറക്ടർ റോളിലുള്ളത് പൗളോ അറോഹോ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ ബാസ സ്കോഡിന് പറ്റിയ ബെസ്റ്റ് പ്ലേസിനെ സ്കൗട്ട് ചെയ്യുക എന്ന് മാത്രമാണ്. അല്ലാതെ ട്രാൻസ്ഫർ കാര്യങ്ങളും ഇടപെടാനുള്ള റൈറ്റ്സോ കാര്യങ്ങളോ അദ്ദേഹത്തിനില്ല. പക്ഷേ സജസ്റ്റ് ചെയ്ത് വെക്കാം ഇന്ന പ്ലേയേഴ്സ് ഉണ്ട്, ഇന്ന റോളിന് മറ്റു പ്ലേയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്കൗട്ട് ചെയ്ത് വെക്കുക എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ റോള്. ട്രാൻസ്ഫർ കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു റൈറ്റ്സും ഇദ്ദേഹത്തിനില്ല. പിന്നെയുള്ളത് ഫുട്ബോൾ ബേസ് എന്ന് പറയുന്ന റോളാണ്. അത് കൈകാര്യം ചെയ്യുന്നത് ഹോസെ റാമോൺ അലക്സാങ്കോ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ബാർസ അത്ലറ്റിക് അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഡിവിഷൻസിനെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിലും നമ്മുടെ മാത്യു അലമനിക്കും അതേപോലെ തന്നെ ജോർഡി ക്രൂയിഫിനും ഇൻവോൾവ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ബാർസയുടെ സ്പോർട്ടിംഗ് ഏരിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീട്ടിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീട് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നൊരു ആണ്ടിൽ തൻ വിസ്കാൽ ബാസോ.